ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളെ പച്ചപ്പയറില്ലേ, അതാണ്. നമ്മൾ പച്ചപ്പയർ എന്നാണ് പറയൽ. ഇനി വേറെ എന്തെങ്കിലും ഇനി ഉണ്ടോയെന്നറിയില്ല. പേര് ഓരോ സ്ഥലത്തെല്ലാം ഉണ്ടാവും തോന്നും മാറ്റം പേര്. നമ്മളിനി പച്ചപ്പയർ എന്നാണ് പറയൽ. അപ്പോൾ ഇത് ഇത് ഞാൻ പറയുന്ന പിന്നെയും ഒറ്റക്ക് നിൽക്കുന്ന ബാച്ചിലേഴ്സിന്, അല്ലെങ്കിൽ കുട്ടികൾ റൂം എടുത്ത് നിൽക്കുന്ന കുട്ടികളെ ഒറ്റക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെയുള്ളവരെ വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഞാനിപ്പോൾ ഇടുന്നത്. എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയുന്നില്ലേൽ. അപ്പോൾ പയർ മുറിച്ചിടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ കത്രിക കൊണ്ടാണ് മുറിച്ചിടുന്നത്. നമ്മൾ മീൻ മുറിക്കുന്ന കത്രികയില്ലേ, അപ്പോൾ അതിന് പച്ചക്കറിക്ക് വേറെയും മീൻ വേറെയും ആക്കിയാലും മതി, അല്ലേ കഴുകിയിട്ട് എടുത്താലും മതി. അങ്ങനെ അതിനെ കൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ തക്കാളി, ഉള്ളിയും ഈ പയറും കട്ട് ചെയ്ത് വെച്ചു. അത് അതിന് ശേഷം വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനാണെങ്കിൽ ഒറ്റക്ക് വെക്കുന്നവർ സാധാരണ ഒരു കറിയാണ് മിക്കവാറും കൂട്ടി കഴിക്കുക. കുട്ടികൾ, കോളേജിൽ പോകുന്ന കുട്ടികളെല്ലാം ആണെങ്കിൽ വേഗം ഒരു കറി ഉണ്ടാക്കിയിട്ട് കഴിക്കണമെന്നില്ല അവർക്ക്. ചാറ് കറി വേണമെന്നില്ലവർക്ക് ഇത് പറ്റൂല. അല്ലാത്തവർക്ക് ചപ്പാത്തിയിലൂടെ കഴിക്കാനും ഇത് പറ്റും കേട്ടോ. അതുകൊണ്ട് ചോറിനും ചപ്പാത്തിക്കും പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. രാവിലെ പെട്ടെന്ന് ജോലിക്ക് പോകുന്നവർക്ക് അങ്ങനെയുള്ളവർക്ക്. സാധാരണ വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്നവർക്ക് വേണം ഇത്, അത്ര അത്യാവശ്യം ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചു. എപ്പോൾ ഈ ചീനച്ചട്ടി ആണെന്നുകൊണ്ട് ചില ആർക്കെങ്കിലും സംശയമുണ്ട് എപ്പോൾ ഇത് തന്നെയാണ് ഉപയോഗിക്കലെന്നല്ല. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പണ്ടേയിലെ പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അതിലാണ് ഉപയോഗിക്കൽ. പിന്നെ അതത്ര വലിയ വൃത്തി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്, പഴയതിൻ്റെ ഒരു വൃത്തി കുറവ്, അല്ലാണ്ട് അല്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കൊണ്ട് മാത്രം ഞാൻ ഈ പാത്രം ഉപയോഗിക്കുന്നതാണ്. പിന്നെ അപ്പോൾ എണ്ണ ചൂടായി, കടു ഇട്ടു. കടു മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ജീരകം ഇടും. നമ്മളെ വീട്ടിലൊന്നും പയർ വറവുണ്ടാക്കുമ്പോൾ ജീരകം അങ്ങനെ ഇടയില്ല. കടു പൊട്ടിച്ച് കറിവേപ്പിലെല്ലാം പൊട്ടിക്കലാണ്. പിന്നെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. കടു പൊട്ടിച്ചു, ജീരകം ഇട്ടു, ഉണക്കമുളക് ഇട്ടു. പിന്നെ ഉണക്കമുളക് ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ, പച്ചമുളക് ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഉള്ളി, തക്കാളി, പച്ചമുളക്. അത് പയർ പച്ചയായതുകൊണ്ട് പച്ചമുളക് പ്രത്യേകം എടുത്ത് കാണിക്കാത്തതാണ്. ഇതിപ്പോൾ ഇതിൽ കാണുന്ന വെച്ചാൽ അത് പയർ ഇടുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് വീണതാണ്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ രാവിലത്തെ തിരക്കിന് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പയർ വീണാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൊത്തം പയറിടുന്നതിന് മുന്നേ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം. വേറെ ഒന്നും വേണ്ട. കുരുമുളക് പൊടിയൊന്നും അത്യാവശ്യമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും കുറേ വട്ടം ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇടുക. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് മല്ലിപ്പൊടി ഇടുക. അങ്ങനെയെല്ലാം ചെയ്തിട്ട് നമുക്ക് പരീക്ഷിക്കാൻ പറ്റും. പിന്നെ അങ്ങനെ മസാലപ്പൊടി വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ പാക്കറ്റൊന്നും ഇപ്പോൾ അത്ര നല്ലതല്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ ചിക്കൻ മസാലപ്പൊടി, അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് മസാല ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയെല്ലാം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ ഞാനെപ്പം പറയുന്ന പോലെ തന്നെ മോള് അവിടെ 2 ആൾക്കാർ കൂടിയിട്ടാണ് ഹോസ്റ്റൽ ഇവിടെ താമസിക്കുന്നത്. അവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും പറ്റും, പുറത്തുനിന്ന് വേണിപ്പിക്കാനോ അങ്ങനെയെല്ലാം പറ്റും. അപ്പോൾ അവൾക്ക് ഉണ്ടാക്കാൻ എളുപ്പത്തിൽ വേണ്ടിയിട്ട് ഇടുമ്പോൾ ഞാൻ വിചാരിക്കും അതുപോലെയുള്ള കുട്ടിക്ക് ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടിടുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പയറും കൂടി ഇട്ടു. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ പച്ചപ്പയറും. അത് മുറിച്ചിടുന്ന കണ്ടിട്ടില്ലേ? എനിക്ക് കത്തി കൊണ്ട് കുട്ടികളെല്ലാം മുറിച്ചിടുമ്പോൾ ഒരു പേടി പോലെയാണ്. പിന്നെ കട്ടിങ് ബോർഡ് അതെല്ലാം അവർക്ക് ചെറിയ കുഞ്ഞ് അടുക്കളയിൽ വെക്കാൻ ഇതുണ്ടാകുമ്പോൾ ഒരു കത്രിക മേടിച്ചാൽ ഒരു പ്ലേറ്റിലേക്ക് മുറിച്ചിടാൻ എളുപ്പമാണ്. ഇത് പയറ് പോലെയുള്ള സാധനങ്ങളെ, പയറ്, ബീൻസ് എല്ലാം പച്ചമുളക് എല്ലാം കത്രിക കൊണ്ട് മുറിക്കാൻ എളുപ്പമല്ലേ. പിന്നെ ബാക്കി തക്കാളി ഇതെല്ലാം മാത്രം അങ്ങനെ മുറിച്ചാൽ മതി. തക്കാളി തൊലി കളഞ്ഞിട്ടിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാവിലത്തെ തിരക്കിനും തൊലി കളയാൻ വിട്ടു പോകുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടോ. പക്ഷേ അത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, എടുത്ത് കളയണ്ടേ. അങ്ങനെ പിന്നെ ഇതിൽ എനിക്ക് തോന്നിയിട്ടില്ല, ഉപ്പ് പിടിക്കാൻ കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കി അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത്തിരി വെള്ളം തെളിക്കുന്നുണ്ട്. അതിനെക്കൂടെ ടേസ്റ്റ് കുറവൊന്നും തോന്നുന്നില്ല. പിന്നെ കുറച്ചൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടാൽ ആ പയറിലേക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കും. അതൊരു ചെറിയൊരു ടിപ്സ് പോലെ തന്നെയാണ്.
പിന്നെ ലാസ്റ്റ് വാങ്ങുന്നതിനൊരു 2-3 മിനിറ്റ് മുന്നേ ഈ വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് അതിലിട്ടാലില്ലേ പിന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതിയേ, അല്ലാത്തവർ ഇടണ്ട. അങ്ങനെ ഇത് ചപ്പാത്തി കൂട്ടാനാണ് നമുക്ക് റിഫൈൻഡ് സൺഫ്ലവർ ഓയിലെല്ലാം ഉണ്ടാക്കിയാലായിരിക്കും നല്ലത്. പക്ഷേ അതെല്ലാം ഇപ്പം ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ശരിക്കും നമുക്ക് ഒറിജിനൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ എന്തും ഒറിജിനൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ റെഡിയായി പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ ആവുന്നതാണിത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വെള്ളം വേണ്ടിക്ക് ഒഴിച്ച് കൊടുക്കുക, ഉപ്പ് വേണ്ടിക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഇതിൽ പണിയുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് വഴുതന ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴുകിയിട്ട് ഇടണമെന്നതിൽ വഴുതന ഉണ്ടാക്കാം. അങ്ങനെ കുറേ പച്ചക്കറികൾ ഇതുപോലെ ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഇതേ റെസിപ്പിയിൽ ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ഞാനത് എല്ലാം എന്തിട്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് അത് ഇതിൽ തന്നെ പയറിടുക, ഉരുളക്കിഴങ്ങിടുക എന്നെല്ലാം അറിയാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വെമ്പേറെ കാണിക്കുന്നത്. ഇപ്പം കോയക്ക വറവുണ്ടാക്കി കാണിച്ചത് ഇതും തമ്മിൽ ഒരുപാട് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു പയർ മേടിച്ചിട്ടാകുമ്പോൾ ശ്രേയക്കെല്ലാം സംശയമായിരിക്കും ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞില്ലേ, എക്സ്പീരിയൻസ് ആയാലൊന്നും എൻ്റെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അങ്ങനെ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്.